ഐസ് വണ്ടിക്കാരൻ. ഐസ് വണ്ടിയുടെ മണിമുഴക്കം കേൾക്കാം അകലെ, മനസ്സിൽ കുളിരണിഞ്ഞു തുടങ്ങുന്നിതാഹ്ലാദം. ഐസുപെട്ടി കെട്ടിവെച്ച സൈക്കിളിനെ തൊട്ട് ചിരിക്കിലുക്കുമ്പോൾ ഓടുന്ന ബാല്യങ്ങൾ. മുറ്റത്തേക്കോടാതെ അമ്മ പിടിച്ച കൈകൾ കാശിനായി കെഞ്ചുന്നുണ്ട്. നിറയും മിഴികൾ തുളുമ്പാൻ അധിക നേരം ഇനിയില്ല. ഇന്ന് കാശില്ലെന്നുള്ള ദൈന്യമൊഴിയിൽ ഐസിനേക്കാളും മരച്ചുപോയി നെഞ്ചകം. വല്ലപ്പോഴും എത്തുന്ന ഐസ് വണ്ടിക്കു നീട്ടാൻ പോലും അല്ലലറിയാത്ത ദിനങ്ങളൊന്നുമില്ലല്ലോ കലണ്ടറിൽ. ഉത്സവം പോൽ ഐസ് വണ്ടിയും കൂട്ടുകാരും ആരവത്തോടെ പടിക്കലെത്തും ഇപ്പോൾ. അലിഞ്ഞു തീരാറാകും ഐസ് കട്ടകൾ ഇപ്പോൾ. അയ്യോ, ഒട്ടും മലിയാത്ത മനസ്സുമായി നിൽക്കുന്ന അമ്മ. പട്ടിണിയിലും അരിക്കലത്തിൽ ഉണ്ടാവാതിരിക്കില്ല അക്ഷയപാത്രം പോൽ അമ്മ പുകയൂതിയുരുക്കി സ്നേഹത്തിനായി മാത്രം മാറ്റിവെച്ച തുട്ടുകൾ. മരുന്നിനും പട്ടിണിക്കും പിന്നെ എൻ്റെ ചിരിക്കും. പെട്ടെന്നാ കൈ അയയും, മറുകൈയിൽ മറച്ചുപിടിച്ച വെള്ളിക്കാശുകൾ ചിരിപോൽ ചിലമ്പും. വിശ്വസിക്കാനാവാതെ എൻ്റെ കണ്ണുകൾ പിന്നെയും നിറയും. അമ്മയെ ചേർത്തു കെട്ടിപ്പിടിച്ചൊരുമ്മ കൊടുക്കും. കയ്യിൽ ചില്ലറത്തുട്ടിൻ്റെ തണുപ്പ് പടരും, മനം കുളിർക്കും. വേലിക്കലെത്തിയ ഐസ് വണ്ടി മണിയൊച്ചയിൽ ചിരി വിടരും. കൈവിടുവിച്ചോടാൻ തുടങ്ങുമ്പോൾ അമ്മയും കൈനീട്ടി പിന്നാലെയോടും. ഐസ് വണ്ടിക്കാരനും ഐസിനേക്കാളും വലിയ ചിരിയിൽ വരവേൽക്കും. കൂട്ടുകാരൻ്റെ ചുണ്ടിൽ നിന്നും ഒലിച്ചിറങ്ങിയ പുഞ്ചിരി എൻ്റെ നാവിലും കുടുകുടെ വെള്ളം നിറയ്ക്കും. ഐസുപെട്ടിയിൽ നിന്നും ഉയർത്തിയ കൈകളിൽ പെട്ടെന്ന് എത്തിപ്പിടിച്ചു വാങ്ങാൻ കൈകൾ മുകളിലേക്കായും. ഐസു വായിൽ വയ്ക്കുന്ന തിടുക്കത്തിൽ പണം കൊടുക്കാൻ മറക്കും. ഐസുപെട്ടി അടയ്ക്കുന്ന ഞൊടിയിടയിൽ അയാൾ പൊട്ടിയ കമത്തോട് നിരകൾ കാണും. മേയാൻ അച്ഛനില്ലാതെ തൂങ്ങിയ കഴിക്കോലുകൾ കാണും. ചാഞ്ഞുപോയ മോന്തായം തീരുന്ന വരാന്തയിൽ കണ്ണു തുടച്ചു നിൽക്കുന്ന കോന്തല കാണും. പണം തരാൻ മറന്നതറിഞ്ഞിട്ടും അറിയാത്ത പോലെ അയാൾ മണിയടിച്ചു സൈക്കിൾ ഉന്തി തുടങ്ങും. വീട്ടിലേക്കു നടക്കുമ്പോൾ കയ്യിൽ ഐസു വീണു പിന്നെയും തണുത്ത ചില്ലറ ഓർമ്മിപ്പിക്കും. മറന്നുപോയി എന്നു പറയാൻ തുടങ്ങും മുൻപേ വേഗം ഓടിച്ചെല്ലാൻ പറഞ്ഞമ്മ വേലിക്കലെത്തും. പിന്നിൽ ഓടി വരുന്ന കുഞ്ഞിനെ കണ്ടയാൾ പെടലുകൾ പിന്നെയും മുറുക്കി ചവിട്ടും. ഓടിയെത്താൻ കഴിയില്ലെന്ന് തോന്നി ഞാൻ വഴിയിൽ കിതച്ചു നിൽക്കും. നാളെ മതിയെന്നയാൾ ഐസുപോൽ ചിരിച്ച് ഉറക്കെ വിളിച്ചു പറയും. ഓടിത്തോറ്റുപോയ ഞാൻ അമ്മയെ തിരിഞ്ഞു നോക്കും. അതുകണ്ട് അമ്മയുടെ കണ്ണുനീർ മുന്താണി തിരയും. കാലം ഒരുപാട് ഐസ് കട്ടകൾ ഉരുക്കിക്കളഞ്ഞു. മോന്തായം നിവർന്നു, പുതിയ കമത്തോടുകൾ നിരന്നു. പിന്നെയും മോഹം ഒരു വട്ടം കൂടി ഐസ് കഴിക്കാൻ. നരച്ച മുടിയിഴകൾ തലപൊക്കി നിൽക്കുന്നുണ്ട്. കഴിച്ചു തീരാറായ ഐസുകട്ടയിലെ നീണ്ട സേമിയ നൂല് പോലെ. അങ്ങനെ ഒരു ദിനം ഐസ് വണ്ടിയുടെ മണികിലുക്കം. പിന്നാലെയോടുന്ന കുട്ടികളുമായി ഐസ് വണ്ടിക്കാരൻ. അന്ന് പണം വാങ്ങാതെ ഐസ് തന്നയാളല്ല, പക്ഷേ ചിരി കണ്ടാലറിയാം അയാളുടെ ചിറിയുള്ള മകനാണല്ലോ ഇന്ന്. നിർത്താൻ ഭാവമില്ലാതിരുന്ന ഐസ് വണ്ടിക്കാരനെ കൈ കാണിച്ച് നിർത്തിയിട്ട് ഞാൻ ചിരിച്ചു. 500-ന്റെ നോട്ട് നീട്ടി പെട്ടിയിലെ ഐസ് മുഴുവൻ ചോദിച്ചു. അയാൾ ചിരിമങ്ങി പിന്നിൽ വാടി നിൽക്കുന്ന കൊച്ചു കവിളുകളെ മാറി മാറി നോക്കി. പിഞ്ചു മനസ്സുകൾ ഉരുകാൻ തുടങ്ങും മുൻപ് അയാൾ, ഇനിയും എന്നെ കാത്തു കുട്ടികളുണ്ട് സാർ എന്നു പറഞ്ഞ് ഒരു ഐസ് എനിക്കു നേർ നീട്ടി. ഞാൻ പതിയെ ഐസ് പോലുരുകിയില്ലാതായി. ശരിയാണ്, എൻ്റെ ഉള്ളിലെപ്പോലൊരു കുട്ടി അമ്മയുടെ കൈവിടുവിച്ചോടുവാൻ വെമ്പുകയാണിപ്പോൾ. വല്ലപ്പോഴും പുകയുയരുന്ന ചിമ്മിനിയുള്ള ഏതോ ഒരു കൊച്ചു വീടിൻ്റെ വരാന്തയിൽ. അയാൾ ചിരിച്ചുല്ലസിച്ച് കുട്ടികളോടൊപ്പം കടന്നുപോയി. സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. വാങ്ങാത്ത പണം പിന്നെയും എൻ്റെ കയ്യിൽ. മറന്നതല്ല, ഔചിത്യമില്ലാത്ത മനസ്സ് മരവിച്ചു പോയതാണ്. ജീവിതം തണുത്ത് ഒറ്റയ്ക്കായവൻ്റെ നിൽപ്പ് ഒട്ടുനേരം. പിന്നാലെ ഓടിയാലും എത്താത്ത ദൂരത്തിൽ ബാല്യത്തിലെ ഐസ് വണ്ടിക്കാരൻ. എൻ്റെ കൈവിരലുകൾക്കിടയിലൂടെ മരവിക്കാത്ത ഓർമ്മകൾ ഒലിച്ചിറങ്ങി. 1000 ഐസ് വാങ്ങാൻ പാങ്ങുണ്ട്, പക്ഷേ
പിന്നിൽ അമ്മയില്ല, ഐസ് നുണയാൻ ബാല്യമില്ല, ആസ്വദിക്കാൻ നാവിൽ രുചിമുകുളങ്ങളില്ല. ഞാൻ പതിയെ ഐസ് പോൽ ഉരുകിയില്ലാതായി. 1000 ഐസ് വാങ്ങാൻ പാങ്ങുണ്ട്, പക്ഷേ പിന്നിൽ അമ്മയില്ല, ഐസ് നുണയാൻ ബാല്യമില്ല, ആസ്വദിക്കാൻ നാവിൽ രുചിമുകുളങ്ങളില്ല. ഞാൻ പതിയെ ഐസ് പോൽ ഉരുകി ഇല്ലാതായി. നന്ദി.